ശിവ രചന റൈസ അവതരണം സെൽസാമസ്തു. കുടിച്ചതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് കയറി ചെന്നു. തുണികളെല്ലാം അടുക്കി വെക്കാറുണ്ട്. ഇന്നലെ ക്ഷീണത്താൽ കിടന്നതാണ്. എല്ലാം ഇപ്പോഴും ബാഗിൽ തന്നെയുണ്ട്. എല്ലാം അടുക്കി വെക്കുന്നതിനിടയിൽ അസിയനെ വിളിക്കുന്നത് ഞാൻ കേട്ടു. പുറത്തേക്ക് ചെന്നപ്പം അവൻ എന്നോട് വരാൻ പറഞ്ഞു. എന്താടാ? അതെ, അതോ? അത് ചുമ്മാ. എന്താടാ? സത്യം പറഞ്ഞു. രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക. എന്തോ ഒരു കള്ളത്തരം. പറയടാ. വേലി കടന്ന് മുന്നോട്ട് നടക്കുന്നതും ഞാൻ അവനെ തടഞ്ഞു നിർത്തിയോണ്ട് ചോദിച്ചു. ഏ, എന്ത്? ഒന്നുമില്ല. വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കേണ്ടല്ലോ എന്നോർത്ത് നടക്കാൻ വിളിച്ചതാ നിന്നെ. അല്ലാതെ ഒന്നുമില്ല. എന്നിട്ട് എങ്ങോട്ടാ പോകുന്നത്? കവലയിലേക്ക്. അല്ല, ശിവയുടെ ഇല്ലത്തേക്ക്. പെട്ടെന്ന് എൻ്റെ മുഖത്ത് നോക്കാതെ ആസി പറഞ്ഞതും ഞാൻ അവനെ നോക്കി നിന്നു. എന്നെ നോക്കാതെ അവൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും നിന്നിടത്തു നിന്ന് തന്നെ ഞാൻ അവനെ വിളിച്ചു. അസി, ഞാനില്ല, നീ വയ്ക്കോ. അതും പറഞ്ഞ് ഞാൻ തിരിഞ്ഞതും എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഹിബയെ കണ്ടു. എന്തുകൊണ്ടില്ല? നടക്കിക്ക. അസിക്ക് അച്ഛൻ നമ്പൂതിരിയെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. എല്ലാവരെയും കാണാലോ. ഇക്ക നടന്നേ. ഹിബ എന്നെയും പിടിച്ച് മുന്നോട്ടുന്തിയതും ഞാൻ അസിയെ നോക്കി. അവൻ ചിരിച്ചു നിൽക്കുകയാണ്. ഞാനില്ല ഹിബ. അവിടെ വിഷ്ണുവിനെയും ജ്യേഷ്ഠ നമ്പൂതിരിയും കണ്ടാൽ ചിലപ്പോൾ എൻ്റെ സ്വഭാവം മാറും. അതിന് അവരവിടെ ഉണ്ടായിട്ട് വേണ്ടേ? വിഷ്ണു തിരിച്ചുപോയി. ജ്യേഷ്ഠ നമ്പൂതിരി അയാളുടെ ഇല്ലത്തേക്ക് പോയി. അവരുണ്ടാവുമെന്ന് കരുതിയാണ് നീ വരുന്നില്ലെന്ന് പറയുന്നെങ്കിലേ അത് വേണ്ട. മറ്റെന്തെങ്കിലും ഉണ്ടോ? അവനത് പറഞ്ഞതും ഞാൻ ഇല്ലത്തേക്ക് നോക്കി. ഉള്ളിനുള്ളിൽ ഒരു തേങ്ങിൽ വന്നതും ഞാൻ തല താഴ്ത്തി. ഹാദം, നീ വാ. എൻ്റെ കൈ ചേർത്ത് പിടിച്ച് അസി മുന്നോട്ട് നടക്കുമ്പോൾ തടയാൻ തോന്നിയില്ല. ഹിബയും എൻ്റെ ഒപ്പം ചേർന്ന് നടന്നു. രണ്ടുപേരുടെ മുഖത്തുള്ള ഭാവത്തിൻ്റെ അർത്ഥമെന്തെന്ന് മനസ്സിലാവുന്നേയില്ല. ഹിബ ഇടയ്ക്കെന്നെ ഒളി കണ്ണിട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് നടന്നു. പടിപ്പുരവാതിൽക്കലെത്തിയതും കാലുകൾ അവിടെ ഉറച്ച പോലെ തോന്നി. ശിവയെ ഇവിടെ വെച്ച് കാണുമോ? കണ്ടാൽ എന്താവും എന്നൊക്കെ ആലോചിച്ച് മനസ്സാകെ ഒരു വെപ്രാളം. ഇന്നലെ വരെ അവളെ എന്നെ കണ്ടെങ്കിലെന്നായിരുന്നു. എന്നാൽ ഇപ്പം എന്തോ മനസ്സ് കലങ്ങി മറിയുന്ന പോലെ. അവളിപ്പോൾ ദേവിയല്ലേ, എങ്ങനെ ഇവിടെ ഉണ്ടാവുക? സദാസമയം അമ്പലത്തിൽ പൂജ ചെയ്ത് ശിവന് മാല കോർത്തിരിക്കുന്നുണ്ടാവും. ശിവ ഇനി കാണില്ല. അവളിവിടെ ഉണ്ടാവില്ലെന്ന് വെപ്രാളപ്പെടുന്ന മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും അവളുടെ പാദം പതിഞ്ഞ് എഴുന്നേക്ക് കയറി ചെല്ലാൻ എന്തോ ഒരു വിഷമം. പടിപ്പുര കഴിഞ്ഞ് ഞങ്ങൾ മുറ്റത്തെത്തി. തുളസിത്തറയിലെ വെള്ളം തിളഞ്ഞ് കിടപ്പുണ്ട്. ഞങ്ങൾ വന്നത് അറിഞ്ഞതും അച്ഛൻ നമ്പൂതിരി പുറത്തേക്ക് വന്നു. എന്നെ കണ്ടതും വിശ്വാസം വരാതെ എൻ്റെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. ഹിബയെ ഉരുവിലേക്ക് കൽപ്പിച്ചത് നമ്പൂതിരി ആയിരുന്നല്ലോ. എന്നാൽ എങ്കിലും ശിവയും ഞാനും തമ്മിലുള്ള പ്രശ്നം തീരട്ടെ എന്ന് കരുതി കാണും. പക്ഷേ ഞാനും വന്നു പോയത് നമ്പൂതിരി ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല. ശിവയെ വേദനിപ്പിച്ചതിന് എന്നോട് ദേഷ്യമായിരിക്കുമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എന്നാൽ എന്നെ കണ്ടയുടനെ നമ്പൂതിരി എന്നെ വാരിപ്പുണർന്നു. അത് നീ വന്നല്ലോ. കണ്ണുകൾ നിറച്ചുകൊണ്ട് നമ്പൂതിരി പറഞ്ഞപ്പോൾ എനിക്കും പിടിച്ചിട്ട് കിട്ടിയില്ല. കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഞാൻ നമ്പൂതിരിയോട് മാപ്പ് പറഞ്ഞു. ആദം, ഞാനല്ലേ കുട്ടിയെ മാപ്പ് പറയേണ്ടത്? ഈ നാട് വിട്ടു നീ പോവാൻ കാരണം ഞാനല്ലേ? ഹിബയെ പറഞ്ഞയച്ചാൽ എല്ലാം ഒതുങ്ങുമെന്ന് കരുതി അങ്ങനെ പറഞ്ഞതാ. ഇന്നെൻ്റെ കുട്ടിയുടെ കണ്ണീരിന് കാരണം അവളുടെ അച്ഛൻ തന്നെയാ. എന്തായാലും നീ വന്നല്ലോ. എൻ്റെ രണ്ട് ചുമലിലും കൈവച്ചുകൊണ്ട് അച്ഛൻ നമ്പൂതിരി വിതുമ്പി ഹിബയുടെ കൈപിടിച്ചന്ന് ഊരുവിൽക്ക് ഏർപ്പെടുത്തതിന് മാപ്പ് പറഞ്ഞു. വരാ, അകത്തേക്കിരിക്ക. അച്ഛൻ നമ്പൂതിരി പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. നടുമുറ്റത്തോട് ചേർന്നുള്ള ഇടനായിലൂടെ തിണ്ണയിൽ ഞങ്ങളിരുന്നു. എൻ്റെ ശിവ, അവളുടെ കൊലുസക്കിലേക്ക് ഓടി നടക്കുന്ന ഇടമാണിത്. ഹൃദയമിടിപ്പ് കൂടുന്തോറും കണ്ണുകൾ ആർക്കോ വേണ്ടി ചുറ്റിലും പരതി. അവിടെ വന്ന് കയറിയ ഉടനെ ആദ്യം പ്രതീക്ഷിച്ചത് മുത്തശ്ശിയായിരുന്നു. ചുക്കിച്ചുളഞ്ഞ കവിള് കാണിച്ചുള്ള ചിരിയിൽ ആദ്യം കുട്ടിയെന്നുള്ള വിളിയൊന്ന് കേട്ടെങ്കിലെന്ന് മനസ്സ് കൊതിച്ചു. മുത്തശ്ശി ചിലപ്പം പൂജാമുറിയിലാവും. ജ്യേഷ്ഠൻ നമ്പൂതിരിയും വിഷ്ണു ഇവിടെ ഇല്ലെന്ന് അസി പറഞ്ഞപ്പോൾ അമ്പരപ്പ് തോന്നിയിരുന്നു. നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ തന്നെ ഉള്ളിലടക്കി വെച്ച പക നീറിപ്പുകയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പം അവരവിടെ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ നിരാശ തോന്നി. എന്തായാലും അവർ വരുന്ന ഉറപ്പാണ്. ഞാനീ ശിവപുരത്ത് കാലുകുത്തിയെന്നറിഞ്ഞാൽ ഉടൻ അവരെത്തും. വരട്ടെ. അകത്തേക്ക് കയറിയിരുന്ന് അച്ഛൻ നമ്പൂതിരി ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. ശിവയെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നാവ് അനങ്ങിയില്ല. അസിയോ ഇബയോ ചോദിച്ചതുമില്ല. അവരൊന്ന് ചോദിച്ചെങ്കിലെന്ന് മനസ്സ് കൊതിച്ചു. പക്ഷേ സംസാരത്തിനിടയിൽ ഒരിക്കൽ പോലും ശിവ എന്ന പേര് അവിടെ വന്നില്ല. അച്ഛൻ നമ്പൂതിരി ഒന്നും പറഞ്ഞില്ല. വന്നിട്ട് ഇത്ര നേരമായിട്ട് അവളെ കണ്ടില്ല. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിരുന്നു. വരുമോ? അതോ എന്നോട് ഇപ്പോഴും ദേഷ്യം ഉണ്ടാവുമോ? അവളെ കാണാത്തതിലുള്ള സങ്കടം കാരണം മനസ്സ് വീർപ്പുമുട്ടിയത് കൊണ്ട് മനസ്സിൽ നിന്ന് വിഷയം മാറ്റാൻ ഞാൻ തീരുമാനിച്ചു. മുത്തശ്ശിയോട് പോയി പൂജാമുറിയിലാണോ? വന്നിട്ട് കണ്ടില്ലല്ലോ.
ചുറ്റിലും നോക്കി ഞാൻ ചോദിച്ചതും അച്ഛൻ നമ്പൂതിരി ഒന്നും വേണ്ടാതെ നെടുകീർപ്പിട്ടുകൊണ്ട് തൂക്കു വിളക്കിൽ തിരിനോയാക്കി കൊണ്ടിരുന്നു. നമ്പൂതിരി കേട്ടില്ലെന്ന് കരുതി ഞാൻ വീണ്ടും ചോദിക്കാൻ നിന്നതും അസ എഴുന്നേറ്റുകൊണ്ട് എൻ്റെ കയ്യിൽ പിടിച്ചു. ആ അത് വാ നമുക്ക് പോകാം, നേരം കുറേയായി. ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അസി പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ ഞാൻ അവനെ നോക്കി. മുത്തശ്ശിയെ കാണാതെ എങ്ങനെ പോവാ എന്നാ പിന്നെ അത് മതിയാവും മുത്തശ്ശിക്ക്. ഞാൻ നോക്കട്ടെ ഇവിടെയാണ്, നിങ്ങളിവിടെ ഇരിക്ക്. ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് ഞാൻ നടുമുറ്റത്തേക്ക് നോക്കി. നടുമുറ്റം ചുറ്റിയാൽ വീണ്ടും ഒരു ഇടനായുണ്ട്. അവിടെ ചെന്ന് പൂജാമുറിയും ഗോവണി. ശിവയുടെ മുറി മേലെയാണ്, പൂജാമുറി ഗോവണിയുടെ അടുത്തുള്ള മുറിയിലൂടെയാണ്. അവൾ ചെന്ന് മുത്തശ്ശിയെ കാണാം. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഞാൻ മുന്നോട്ട് നടന്നു. അസിയോ അച്ഛനോ നമ്പൂതിരിയോ എന്നെ തടഞ്ഞില്ല. മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പിലും കണ്ണുകൾ അതിനേക്കാൾ വേഗത്തിൽ മുന്നോട്ട് ചലിക്കുന്നുണ്ടായിരുന്നു. മനസ്സിൽ നിറഞ്ഞത് അവൾ തന്നെയായിരുന്നു, എൻ്റെ ശിവ അല്ല ദേവി. ആ വാക്ക് മനസ്സ് നീറ്റിലുണ്ടാക്കിയെങ്കിലും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയമിടിപ്പിൻ്റെ ഉത്തരം തേടുകയായിരുന്നു ഞാൻ. നടുമുറ്റം ചുറ്റി ഞാൻ അകത്തേക്ക് കാൽവെച്ചതും ഉള്ളിലൊരു വിറയൽ പോലെ ശരീരം കുളിരുകോരി. ഹൃദയമിടിപ്പ് ശരവേഗത്തോടെ കുതിച്ചു. മെയ്യൊക്കെ തളർന്ന് ചെമ്പകമണം ശ്വാസത്തിൽ അലിഞ്ഞതും ഞാൻ കേട്ടു. താളം വ്യത്യസ്തപ്പെടുത്തുന്ന കൊലുസിൻ്റെ കിലുക്കം. ഗോവണിയുടെ മുകളിലേക്ക് ഞാൻ കണ്ണുകൾ ഓടിച്ചു. കിലുങ്ങുന്ന കൊലുസിട്ട നഗ്നപദങ്ങൾ ഗോവണിപ്പടി പതിഞ്ഞതും കണ്ണുകൾ വിടർത്തി ഞാൻ മേലേക്ക് നോക്കി. ആ സമയം ചുവന്ന കുപ്പിവളകളിട്ട് രണ്ട് കൈകൾ ഗോവണിക്കടയിൽ അമർന്നു. ഒരു നിമിഷം കണ്ണടച്ച് ഞാൻ മുന്നോട്ട് കാൽവെച്ചതും ഗോവണിപ്പടികളുടെ ഊർന്നിറങ്ങിയ അമ്മയെന്ന ശബ്ദത്തോടെ അവളെൻ്റെ മേലേക്ക് പതിച്ചു. കണ്ണടച്ചാണേലും അവളുടെ ചെമ്പകമണത്താൽ കൃത്യമായി തന്നെ അവളെ ഞാൻ ഇരു കൈക്കൊണ്ടും സുരക്ഷിതമായി പിടിച്ചു. നീണ്ടുകിടക്കുന്ന മുടിയിലെ കൈ ചേർത്തവളുടെ ഉടുപ്പിൽ രണ്ട് കൈക്കൊണ്ട് താങ്ങി നിർത്തിക്കൊണ്ട് ഞാൻ ഒരു നിമിഷം കണ്ണടച്ച് തന്നെ നിന്നു. അവളുടെ ഹൃദയത്താളത്തിലെ വ്യത്യാസം എൻ്റെ കാതുകളിൽ പതിഞ്ഞു. ഇനിയും എൻ്റെ പെണ്ണിന് നേരെ കണ്ണടച്ച് നിൽക്കാൻ മനസ്സ് അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ കണ്ണുകളും എല്ലാം തുറന്നു. അതും തൊട്ടുമുന്നിൽ നിൽക്കുന്ന അവനെ അപ്രതീക്ഷിതമായി കണ്ടതിലുള്ള സന്തോഷം കാരണമാണോ അതോ ഇത്രയും നാൾ കാണാത്തതിലുള്ള ഹൃദയത്തിൻ്റെ വേദന കൊണ്ടാണോ എന്നറിയില്ല, കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിയിരുന്നു. ഗോവണി ഇറങ്ങി വന്നപ്പോൾ ആദമിൻ്റെ രൂപം കണ്ടതും ശരീരം തളർന്നുപോയി. കാൽവൈദി വീണതും ആദമിൻ്റെ കൈകളിലേക്ക്. പഴയ മാതമല്ല, തടിയൊക്കെ വെച്ച് തടിയച്ചു രൂപം. എന്തൊക്കെ മാറിയാലും കണ്ണുകളിൽ ആ പ്രണയം മാത്രം മാഞ്ഞുപോയിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയതും ഒരായിരത്തവണ കണ്ണുകൾ കൊണ്ട് ഞാൻ മാപ്പ് പറഞ്ഞു. അവൾക്കാരും മാറ്റവുമില്ല, ആ പഴയ ശിവ തന്നെ. കയ്യിൽ കിലുങ്ങുന്ന കുപ്പിവളകൾ, നെറ്റിയിൽ ചന്ദനം, വാലിട്ടെഴുതിയ കണ്ണുകൾ, ചുവന്ന ദാവിണി. കണ്ണുകളിലെ തിളക്കത്തിന് പോലും ഒരു മങ്ങൽ വന്നിട്ടില്ല. എത്ര നേരം ഞങ്ങൾ അങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നെന്ന് അറിയില്ല. കണ്ണുകൾ കൊണ്ട് 1000 പരിഭവം ഞങ്ങൾ പറഞ്ഞു തീർത്തു. എന്നോടൊരു ദേഷ്യമില്ലെന്ന് ഓരോ നിമിഷം ആ പുഞ്ചിരി തെളിയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പെട്ടെന്ന് എൻ്റെ തൊട്ടു പിറകിൽ ഹിബ വന്ന് നിന്നതും അവളുടെ മുഞ്ചിരി മാഞ്ഞുപോയി. നിറവേറമായി ഹിബയെ എൻ്റെ തൊട്ടരികിൽ കണ്ടതും ദേഷ്യത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കയ്യിൽ നിന്നും കുതിരി മാറിക്കൊണ്ടവൾ മുഖം തിരിച്ച് അവിടെ നിന്നും പോയി. തുടരും. ഇവരൊന്നിക്കുമോ അതോ തല്ലി പിരിയുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. സൈനിങ് ഔട്ട്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.